വെൽക്കം ബാക്ക്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും പല്ല് തേക്കാനായിട്ട് മേടിക്കുന്ന ബ്രഷ് കുറച്ച് നാൾ ഉപയോഗിച്ച് അതിൻ്റെ ബ്രസിൽസൊക്കെ അകന്ന് കഴിയുമ്പോൾ ഉപേക്ഷിക്കാറുണ്ട്. നമ്മൾ പൂർണ്ണമായിട്ടങ്ങ് ഉപേക്ഷിക്കില്ല, മറ്റാവശ്യങ്ങൾക്കെടുക്കും. ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ മുടിയിലാണെങ്കിൽ ഡൈ ചെയ്യാനൊക്കെ എടുക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കെടുക്കും. പക്ഷെ നമുക്കിത് ശരിക്കും പല്ല് തേക്കാനായിട്ട് ഡിസൈൻ ചെയ്തുകൊണ്ട് തന്നെ മറ്റ് ആവശ്യങ്ങൾക്കെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു സൂത്രം ചെയ്താൽ മതി. എന്താണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ പുറക് വശം ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ലൈറ്റർ ഉപയോഗിച്ച് കത്തിച്ചോ ചൂടാക്കാം. അപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ ഈ അടിവശം മാത്രം ചൂടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പിൽ ഗ്യാസ് അടുപ്പിൽ വെക്കുന്ന സമയത്ത് അതിൻ്റെ സൈഡിലുള്ള ബ്രസിൽസൊക്കെ ഒന്ന് ഉരുകി പോകുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇത് നല്ലതുപോലെ തന്നെ ചൂടാക്കണം, എന്നാലേ നമുക്ക് വിചാരിച്ചതുപോലെ അതിൻ്റെ ഷേപ്പ് ഒന്ന് മാറ്റാനായിട്ട് പറ്റുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഉരുകുന്നത് കൊണ്ട് ഞാൻ ഒരു ലൈറ്റർ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ലൈറ്ററാണ് എടുത്തിരിക്കുന്നത്. ലൈറ്റർ കൊണ്ടാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു വശം മാത്രം ചൂടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു രീതിയിൽ ചൂടാക്കി കൊടുക്കാനുണ്ട്. ഒരു മെഴുകുതിരി ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നന്നായി ചൂടാക്കിയാൽ മാത്രമേ ഇത് വളഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. കാരണം ഇതിൻ്റെ ഒരു നല്ല ബലമുള്ള ഒരു തരം പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ ഇപ്പം നന്നായിട്ട് തന്നെ നമ്മൾ ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വളച്ച് നോക്കാം. ആ ചൂട് പോണതിന് മുമ്പ് തന്നെ പെട്ടെന്ന് ചെയ്യണം കേട്ടോ. അതെ, ഈ ഒരു രീതിയിൽ വളച്ചെടുത്താൽ മതി. കണ്ടില്ലേ, ഇപ്പം നല്ല നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്ന തരത്തിൽ അതിൻ്റെ ബ്രസിൽസൊക്കെ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ടിംഗ് പ്ലയർ വെച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് അങ്ങനെ പിടിക്കുക കുറച്ച് സമയം. അങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ അത് ആ ഒരു രീതിയിൽ തന്നെ അങ്ങനെ നിന്നോളും. ദേ കണ്ടില്ലേ, അങ്ങനെ തന്നെ നിന്നോളും. അപ്പോൾ ഇനി ഇതുകൊണ്ടുള്ള ഉപയോഗം എന്ന് വെച്ചാൽ നമുക്ക് സാധാരണ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈയും ബ്രഷൊക്കെ എത്താത്ത ഭാഗങ്ങളിൽ വരെ ഇത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ മിക്സിയുടെ ഈ ഒരു ഭാഗമൊന്നും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ഞാൻ ഇത് മിക്സി അത്യാവശ്യം ക്ലീൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ, അഴുക്കൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇതുപോലൊരു ബ്രഷ് ഉള്ളത് നല്ലതാണ്. നമ്മൾ വളച്ചില്ല എന്ന് വെച്ചാൽ സാധാരണ ബ്രഷ് വെച്ചിട്ട് ആ ഭാഗത്തൊന്നും എത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ വാട്ടർ ബോട്ടിലിൻ്റെ ക്യാപ്പിൻ്റെ സൈഡിലൊക്കെ അഴുക്ക് പറ്റിപ്പിടിച്ചിരിക്കുന്നത് കളയാനും അതുപോലെ ഇതുപോലെ നമ്മുടെ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഗ്യാസിൻ്റെ ബർണർ ക്ലീൻ ചെയ്യാനായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ബർണറൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ ഈ ബ്രഷ് വെച്ചിട്ട് നമുക്ക് ആ ഹോൾസിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അതൊക്കെ ക്ലീനായി കിട്ടും. അപ്പോൾ ബ്രഷിന് ഇതുപോലെ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ടാവും. താങ്ക്സ് ഫോർ വാച്ചിങ്, ബൈ.